അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. ഒരുപാട് കാലം ദീനി ഖിദ്മ ചെയ്യാനും അവരുടെ തണലിലായി പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തുകയും സ്ഥാപനത്തിൽ അല്പം വിശ്രമിക്കുകയും സമയമാകുമ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് വളരെ സമയബന്ധിതമായി നമ്മോട് നമുക്ക് വേണ്ടി മദ്ഹറിന് വേണ്ടി സമയം എടുക്കുകയും ചെയ്ത ഉസ്താദവരുകൾ തീർച്ചയായും നമ്മുടെയൊക്കെ വലിയ ഒരു ഭാഗ്യമാണ്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. ഇൻഷാഅല്ലാ, ഇടക്ക് ഒരു കാര്യം പറയുവാനുള്ളത്, ഇസ്ലാമികപരമായിട്ടുള്ള ആധുനിക അത്ഭുതങ്ങളെ പ്രതിപാദിക്കുന്ന ഇസ്ലാം മൈസ് എന്ന ഒരു പുസ്തകം നമ്മുടെ മദ്ഹർ ക്യാമ്പസിനകത്ത് വിൽപ്പന നടക്കുന്നുണ്ട്. സ്വലാത്തിന്റെ മജ്ലിസിൽ അല്ലാത്ത രൂപത്തിൽ, തടസ്സമാവാത്ത രൂപത്തിൽ തീർച്ചയായും കൈപ്പറ്റാൻ പറ്റുന്നവർ ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ ദർഗയിൽ വെച്ച് മന്ത്രിച്ച് ഒരുപാട് സമയം മന്ത്രിച്ച് ഊതി, സാദാത്യങ്ങൾ മന്ത്രിച്ചൂതിയ തേൻ, അതിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നടക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഖലീൽ തങ്ങൾ ഉസ്താദ് ഏൽപ്പിക്കുന്നു. സ്വീകരിക്കുന്നത് മംഗലാപുരം സിദ്ദീഖ് ഹാജിയാണ്. രണ്ടുപേരെയും ആദരവും ക്ഷണിക്കും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇൻഷാഅല്ലാ ദുആയിലേക്ക്, തൗബ മജ്‌ലിസിലേക്കും ദുആയിലേക്കും വരികയാണ്. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ പല ആളുകളും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ലിസ്റ്റ് മുഴുവനും ഇവിടെ വായിക്കുന്നില്ല. പരിപാടിക്ക് വേണ്ടി സഹായിച്ച, സഹകരിച്ച ധാരാളം ആളുകൾ, നമ്മൾ ബോംബെയിലും പൂനെയിലും ബാംഗ്ലൂരിലും കർണാടകയുടെ വിവിധ സ്ഥലങ്ങളിലും അതുപോലെ കേരളത്തിൽ തന്നെ കാസർഗോഡ് ജില്ല, മലപ്പുറം ജില്ല പല ഭാഗങ്ങളിലും നമ്മുടെ ഉസ്താദുമാരും വിദ്യാർത്ഥികളും ഒക്കെ സ്ഥാപനത്തിൻ്റെ ആവശ്യത്തിന് പോയപ്പോൾ അരികളും കാശുകളുമായി പലരും വാഗ്ദാനം ചെയ്തവരും ഏറ്റ് നൽകിയ ആളുകളുമുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം തങ്ങളുടെ ഉസ്താദ് ദുആ ചെയ്യും. അതുപോലെ ബഹുമാനപ്പെട്ട ഷഹീറുൽ ബുഖാരി, തങ്ങളുടെ ഉസ്താദ് സൗദിയിൽ പോയ സമയത്തും പല സ്ഥലങ്ങളിൽ വെച്ചും മഹത്തായ സ്ഥാപനത്തിന് സഹായിച്ച സഹനങ്ങൾ നൽകിയവരുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം ഇൻഷാ അല്ലാ ഈ മഹത്തായ പ്രാർത്ഥനാ മജ്ലിസിൽ ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. തങ്ങളുടെ ഉസ്താദ് മന്ത്രിച്ച മഹത്തായ തബറുക്കിന്റെ തേൻ ഈ മഹത്തായ രാത്രി നിങ്ങളൊക്കെ ഓരോന്ന് കൈപ്പറ്റണം. ഒരു ചുരുങ്ങിയതൊരു 100 രൂപയെങ്കിലും കൊടുത്ത് നല്ല നിയ്യത്താക്കിക്കൊണ്ട് ആ മഹത്തായ തബറുക്ക് കൈപ്പറ്റണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ തങ്ങളുടെ ഉസ്താദിന് വേണ്ടി ഇപ്പോഴും സദസ്സിലേക്ക് തേന് എത്തും. മഹാനായ ശൈഖുന, തങ്ങൾ ഉസ്താദ് അവസാനമായി സംബന്ധിച്ച പരിപാടിയാണ് ഇന്ന് ആ സ്ഥാനത്ത്. കഴിഞ്ഞ പ്രാർത്ഥനാ സമ്മേളനത്തിൽ നമുക്കറിയാം, പൊള്ളങ്കോട് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു വിടവാങ്ങൽ പ്രസംഗം നടത്തി ജനങ്ങളെ ഇനി കൂടുതൽ ഞാൻ ഈ ദുനിയാവിൽ ഉണ്ടാകുകയില്ല എന്ന് ഇതേ സ്റ്റേജിൽ വെച്ചാണ് തങ്ങൾ ഉസ്താദ് പ്രസംഗിച്ചത്. അപ്പൊ പറയുമ്പോ നമ്മള് വിഷയാക്കി കണ്ടില്ല, പക്ഷേ പിന്നെയാണ് സത്യം പുലർന്നത്. ഇപ്പൊ തങ്ങൾ ഉസ്താദ് നമ്മൾക്ക് ആത്മീയമായി നേതൃത്വം നൽകി നമ്മുടെ മുമ്പിൽ തന്നെ നമുക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് മദ്ഹറിലേക്ക് വരുന്ന ആരെയും
ആദ്യം സ്വീകരിച്ചിരിക്കുന്നത് തങ്ങൾ ഉസ്താദാണ്. മുമ്പ് ഫോൺ ചെയ്ത് ടോക്കൺ എടുത്ത് കാണാൻ ക്യൂ നിൽക്കണമായിരുന്നു, ഇന്ന് അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ആരും അൽഹറിലേക്ക് വന്നാൽ നിങ്ങൾ ആദ്യം സ്വാഗതം ചെയ്യുന്നത് ഇപ്പോഴും ആ പുഞ്ചിരിക്കുന്ന സ്ഫുരിക്കുന്ന ഈമാൻ സ്ഫുരിക്കുന്ന മുഖം നമ്മളെ മനസ്സിൽ നിന്ന് മായുന്നില്ല, മറയുന്നില്ല. അള്ളാഹു അവിടുത്തെ ആത്മീയമായ തർബിയത്ത് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. ആ തങ്ങൾ ഉസ്താദിന് വേണ്ടി ഇപ്പോഴും യാസീനും ഖത്മും തഹ്ലീലൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഇടക്കിടക്ക് വിളിച്ചറിയിക്കാറുണ്ട്. ഇപ്പൊ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ നല്ല നല്ല കാര്യത്തിന് വേണ്ടി നമ്മുടെ ചെറുപ്പക്കാർ അൽഹംദുലില്ലാ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് തഹ്ലീലുകള് ഇഖ്ലാസ് സൂറത്ത് 18,000-ലേറെ, നാര്യ സലാത്ത് 4,54,000, അതുപോലെ സ്വലാത്ത് 9,00,000 ചില്ലറ, തഹ്ലീല് 10 കോടിയിലേറെ, അതുപോലെ ഖത്മുകള് 43, അതുപോലെ ഉസ്താദിന്റെ പ്രത്യേകം ഇജാത്തുള്ള സലാത്ത് 2 കോടിയും ചില്ലറയും, ധാർമ്മിക വിപ്ലവം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ, അതുപോലെ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ബുഖാരി തങ്ങളെ ഏൽപ്പിച്ച മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പില് ഇലൽ മദീന എന്ന് 1 കോടി തഹ്ലീലും 1,000 ഖത്മും, ഇതൊക്കെ തങ്ങൾ ഉസ്താദിന്റെ പേരിൽ ആ മഹത്തായ ഗ്രൂപ്പിലൂടെ തങ്ങൾ ഉസ്താദിന്റെ മുഹിബ്ബീങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. അള്ളാഹു അതൊക്കെ ഉസ്താദിലേക്ക് എത്തിച്ച് ഉസ്താദിനെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ഇൻഷാല്ലാ അതൊക്കെ ഹദിയ ചെയ്ത് ഇവിടെ ദുആ ചെയ്യും. മറ്റൊരു കാര്യം, ഈ മഹത്തായ എന്റെ മൽഹർ എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഉസ്താദിന്റെ വഫാത്തിന് ശേഷം തുടക്കം കുറിച്ച ധാർമ്മിക വിപ്ലവത്തിന്റെ ഒരു ശാഖയാണ്. അൽഹംദുലില്ലാ നല്ല സ്തുത്യർഹമായ സേവനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1,00,000 രൂപ അതിലുള്ള മെമ്പർമാരിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് സ്വരൂപിച്ച് ഇപ്പൊ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സ്ഥാപനത്തിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട ഖലീലുൽ ബുഖാരി തങ്ങൾ ഉസ്താദിനെ ആ വാട്സപ്പ് എന്റെ മൽഹർ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആളുകൾ ഏൽപ്പിക്കുന്നു. അവരെ ആദരവോടെ റഹ്മായ പ്രതിഫലം നൽകുമാറാവട്ടെ. തങ്ങൾ ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യും. അതുപോലെ ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി സ്വാഗത സംഘം മുതൽ നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തി അരികളും പഞ്ചസാരയും അതുപോലെ തുടങ്ങി പല നിലക്ക് പച്ചക്കറികളും മാംസവും ഇതിനു വേണ്ടി ഏറ്റെടുത്ത് ഈ പരിപാടിക്ക് വേണ്ടി 10,000-ഉം 5,000-ഉം ഓരോരുത്തർക്ക് കഴിയുന്ന നിലക്ക് പലരും സഹായിച്ചിട്ടുണ്ട്. അതുപോലെ നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ സ്ഥാപനത്തിന്റെ ലൈഫ് മെമ്പർമാര് മറ്റ് കുട്ടികൾ ഏറ്റെടുത്തവര് ഓരോ മാസവും സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാ ഈ മഹത്തായ രാത്രിയുടെ എല്ലാ പ്രതിഫലങ്ങളും അവർക്കൊക്കെ അള്ളാഹു നൽകുമാറാവട്ടെ. മഹത്തായ ഈ പരിപാടിയിൽ ബഹുമാനപ്പെട്ട സുഹൈൽ അസ്സഖാഫ് തങ്ങൾ നമുക്കറിയാം കഴിഞ്ഞ പ്രാർത്ഥനാ സമ്മേളനത്തിൽ തങ്ങൾ ഉസ്താദ് അവസാനം നസീഹത്ത് നടത്തി ദുആ ചെയ്ത് അല്പം ദുആ ചെയ്ത് ബാക്കി ബഹുമാനപ്പെട്ട സുഹൈൽ അസ്സഖാഫ് തങ്ങൾ ഏൽപ്പിച്ചതും അവസാനത്തെ മജ്ലിസിൽ നേതൃത്വം നൽകിയതും നമുക്കറിയാം. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഈ മഹത്തായ വേദിയിൽ തൗബ മജ്ലിസിനും പ്രാർത്ഥനയ്ക്കും ഉപദേശത്തിനും നേതൃത്വം നൽകാൻ വേണ്ടി വന്നിരായ ശൈഖുന ബഹുമാനപ്പെട്ട നമുക്കറിയാം വളരെ ക്ഷീണവും ഒക്കെ ഉണ്ടായിട്ടും ഇങ്ങോട്ട് പറഞ്ഞ് ഞാൻ വരാമെന്ന് കഴിഞ്ഞ 2-3 സലാത്തുകളിൽ വരാൻ പറ്റിയില്ല, അതിന്റെ കാരണങ്ങളൊക്കെ അറിയിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ദഅവാ രംഗത്ത് ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര നേതാവായതുകൊണ്ട് തന്നെ ചിലപ്പോൾ പറഞ്ഞ ഡേറ്റിന് ചിലപ്പോൾ നമുക്ക് എത്തിക്കൊള്ളണമെന്നില്ല, മുമ്പ് അത് അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ ഈ മഹത്തായ പ്രാർത്ഥനാ സമ്മേളനത്തിൽ ഞങ്ങൾക്ക് എത്തിയത് വലിയ സന്തോഷമുണ്ട്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകാൻ അല്ലാഹു ആ തണല് നമുക്ക് നീട്ടിത്തരട്ടെ എന്ന പ്രാർത്ഥന സ്വാഗതമായി ഓതി ആദരവോടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.